ഞാനൊരു ക്യാൻസർ രോഗിയാണ്. അച്ഛനില്ല, അമ്മയില്ല, സഹോദരനില്ല. പല മാസം കൂടിയിരിക്കുകയാണല്ലോ നമുക്ക് പെൻഷൻ കിട്ടുന്നത്. അപ്പൊ പിന്നെ വേറെ ആരും സഹായിക്കാനൊന്നുമില്ല. വീടുപണി പൂർത്തിയാക്കണം, അതിനെല്ലാവരും സഹായിക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയൊരു കരുണയാണ്. നമസ്കാരം. മലയാളി വാർത്ത ഇന്ന് നിൽക്കുന്നത് ഹരിപ്പാട് ആയാപറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. നമ്മളിന്നിവിടെ വന്നിരിക്കുന്നത് 45 വയസ്സായ ഒരമ്മയെ കാണാനാണ്. ക്യാൻസർ ബാധിതയാണ്. നമ്മളെല്ലാവരും സുഖലോലുപതയിൽ ഇങ്ങനെ ജീവിക്കുമ്പോൾ ഇത്രയും കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ചില മനുഷ്യരും നമുക്കിടയിലുണ്ട് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്തൊക്കെയാണ് അമ്മയുടെ പ്രശ്നങ്ങളെന്ന് നമുക്കൊന്ന് ചോദിച്ചറിയാം. ഞാനൊരു ക്യാൻസർ രോഗിയാണ്. അച്ഛനില്ല, അമ്മയില്ല, സഹോദരനില്ല, വിവാഹം കഴിച്ചിട്ടില്ല, ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. എൻ്റെ ഈ ലൈഫ് മിഷൻ പദ്ധതിയിൽ എനിക്ക് 400,000 രൂപയുള്ളൂ. അതിലിനി പിന്നെ അതിനകത്ത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, വേറെ ആരും സഹായിക്കാനില്ല. പിന്നെ ഈ മറ്റുള്ളവരൊന്നും സഹായിക്കുകയാണെങ്കിൽ വലിയൊരു ഈശ്വര അനുഗ്രഹമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ലൈഫ് മിഷൻ വഴി അമ്മയ്ക്ക് ലഭിച്ചിട്ടുള്ള വീട്ടിലാണ്. വീടിൻ്റെ പണി പൂർത്തിയായിട്ടില്ല. എപ്പോഴാണ് അമ്മ അമ്മയ്ക്ക് ഇങ്ങനെ ലൈഫ് മിഷൻ വഴി പണം കിട്ടിയത്? പണം കിട്ടിയത് പിന്നെ മാർച്ചില്, മാർച്ചിൽ ആയപ്പോഴത്തേക്കാണ് നമുക്ക് ആദ്യത്തെ കിടവ് നമുക്ക് കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ ഫൗണ്ടേഷൻ കെട്ടി, പിന്നെ ഈ ഭിത്തിയൊക്കെ കെട്ടി എല്ലാം കൂടെ ഇപ്പം 2,00,000 രൂപ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഇനിയും കിട്ടാനുണ്ട്. കാരണം ഇരട്ടി ചിലവായതുകൊണ്ട്, കാരണം റോഡിൽ നിന്ന് ഈ സാധനങ്ങൾ ഇവിടെ വരണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ചിലവ് നിങ്ങളെല്ലാവരും കണ്ടു കാണും. പിന്നെ ഒരു അച്ഛനില്ല, അമ്മയില്ല, ഒരു സഹോദരനില്ല, വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞാൻ ക്യാൻസർ രോഗിയാണ്. ഇപ്പോഴും എല്ലാ മാസവും ചെക്കപ്പിന് പോകുന്നുണ്ട്. ഈ കഴിഞ്ഞ പിന്നെ ഏപ്രിൽ അത് ഫെബ്രുവരി മാസത്തിൽ എനിക്ക് എടുത്ത ഭാഗത്തൊരു കക്ഷത്ത് വീണ്ടും മുഴയുണ്ടെന്നും പറഞ്ഞ് സ്കാനിങ് തെളിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഒരാഴ്ച 12 ദിവസം അവിടെ അഡ്മിറ്റായിട്ട് കിടന്നു. എല്ലാം നമ്മൾ മാമോഗ്രാം ചെയ്തതും സ്കാൻ ചെയ്തതും എല്ലാം പുറത്തുനിന്നാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ഈ നമ്മൾ കടം മേടിച്ചോണ്ട ഞാനീ പോകുന്നത് പൈസയെ. പിന്നെ ഈ 900 വല്ലപ്പോഴും പോകും, എല്ലാ ദിവസവും പോകാനൊക്കത്തില്ല. പിന്നെ ഇനിയിപ്പോൾ ഈ വീടുള്ളത് കൊണ്ട് നമുക്ക് പിന്നെ എങ്ങനെ പഞ്ചായത്ത് മുഖേന നമുക്ക് അവിടെ ചെന്ന് ഒപ്പിട്ടാൽ മതി. അപ്പം നമുക്ക് ആ ഈ കിട്ടുന്ന പൈസയ്ക്ക് എന്താണ് ഞാൻ എൻ്റെ ചിലവ് കാര്യങ്ങളൊക്കെ ഞാൻ നടത്തുന്നത്. അല്ലാതെ ഈ വീട് പൂർത്തീകരിക്കാൻ എൻ്റെ വേറെ മാർഗമില്ല, വേറെ ആരും കൊണ്ട് തരാനില്ല, സഹായിക്കാനില്ല. പിന്നെ നിങ്ങളെ കൊണ്ട് കഴിവത് എന്നെയൊന്ന് സഹായിക്കുവാണെങ്കിൽ അതൊരു ഈശ്വര പുണ്യമാണ്. ആശുപത്രിയൊക്കെ പോകുമ്പോൾ ഒറ്റയ്ക്ക് പോകും? അത് ചേച്ചി കൂടെ വരും. അപ്പോൾ ചേച്ചിയുടെ ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് ചേച്ചി എൻ്റെ കൂടെ വരുന്നത്. മറ്റേത് അദ്ദേഹത്തിൻ്റെ കൂടെ ഇങ്ങനെ കോട്ടയത്തൊക്കെ അഡ്മിറ്റായിട്ട് കിടക്കുമ്പോഴത്തേക്ക് പിന്നെ ഞാൻ എൻ്റെ പിന്നെ ഓട്ടോക്കാരൻ പയ്യൻ എൻ്റെ ഒരു ബന്ധുവാണ്. അപ്പോൾ പുള്ളി ആ കൊച്ചനും കൂടെ എൻ്റെ കൂടെ കയറി വരും. എങ്ങനെ ആരും ഇല്ലാന്നുണ്ടെങ്കിൽ അവർ നോക്കത്തില്ല. ഡോക്ടർമാർ പറയും കൂടെ ഒരാൾ വേണം. അപ്പോൾ അതിനോട് ഞാൻ പറയാൻ പോലെ എൻ്റെ കൂടെ ഒന്ന് വരണേന്ന് പറഞ്ഞു. ചികിത്സയും കാര്യങ്ങളൊക്കെ വണ്ടാനത്ത് തന്നെയാണ് നടക്കുന്നത്. ആ വണ്ടാനത്ത് തന്നെയാണ്. ഡോക്ടർ എന്താ പറഞ്ഞത്? ഡോക്ടർ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു ഈ അസുഖം ഇപ്പോൾ ഈ കക്ഷത്ത് കണ്ടത് കൊണ്ട് നമുക്കത് പറയാൻ പറ്റത്തില്ല, ഇനി എത്ര നാൾ ചികിത്സ വേണമെന്നുള്ളത് പറയാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാ മാസവും നമ്മൾ ചെല്ലുമ്പോൾ സ്കാനിന് അവർ എഴുതി തരും. അപ്പം നമ്മളത് സ്കാൻ ചെയ്താൽ റിസൾട്ടുമായിട്ട് വേണം പോകാൻ. ഈ കഴിഞ്ഞ മാസം കൊണ്ട് കാണിച്ചതിൻ്റെ റിസൾട്ടുകളെല്ലാം ഇതിനകത്ത് ഇരിപ്പുണ്ട്. ഇനിയിപ്പോ വീടിന്റെ ബാക്കി പണി നടക്കാനുണ്ട്. അപ്പോ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ എന്താ അന്വേഷിച്ചപ്പോ എന്താ പറഞ്ഞത്? അന്വേഷിച്ചപ്പോഴത്തേക്ക് ഇനി ഈ 2,00,000 രൂപയുടെ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ കംപ്ലീറ്റ് ചെയ്യണമെന്നാണ് പറയുന്നത്. അല്ല വേറെ നമുക്ക് വേറെ സഹായങ്ങളൊന്നുമില്ല. അപ്പൊ ഈ 2,00,000 രൂപയ്ക്കകത്ത് നിങ്ങൾ വരുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. 2,00,000 രൂപ കൊണ്ട് ഇതൊന്നും എന്റെ പല്ല് വരെ എടുത്തു ഓപ്പറേഷത്തിന്, രണ്ടാമത്തെ ഓപ്പറേഷത്തിന്. അങ്ങനെയാ, പല്ല് പോലും ഇല്ല മോനെ. എനിക്കാണെങ്കിൽ ഈ ഒറ്റയ്ക്കാകുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു വിഷമമില്ല. എനിക്ക് ഒറ്റ ദിവസം പോലും എനിക്ക് ഉറക്കമില്ല. കാരണം ഇതൊന്ന് പൂർത്തീകരിക്കണമല്ലോ. എങ്ങനെയും പോട്ടെ, ഒന്ന് വാർത്തൊന്ന് ബാക്കിപ്പോഴും ഒന്ന് തേക്കണ്ടായോ? ഒത്തിരി ആഗ്രഹങ്ങളൊന്നും ഇല്ല. എങ്ങനെ ഇതൊന്ന് പൂർത്തീകരിക്കണം, അത്രയേ ഉള്ളൂ. ഇതിനകത്ത് ഒരു ദിവസമെങ്കിലും കിടക്കണം, അതിനകത്ത് മരിക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷേ ആ ഒരു ദിവസമെങ്കിലും ആവണമെന്നുണ്ടെങ്കിൽ വേറൊരാളെ സഹായിക്കാൻ ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്കിതൊക്കെ പറയാനുള്ളൂ. കൂട്ടത്തിൽ ആരും ഇല്ലാണ്ട് എങ്ങനെയാ അപ്പോൾ ഓരോ ദിവസം ഇങ്ങനെ ഒറ്റയ്ക്കാണ് കിടന്നുകൊണ്ടിരുന്നത്? അതുകൊണ്ട് പല ഇവിടങ്ങളിൽ എല്ലാവർക്കും അറിയാം. എൻ്റെ അമ്മ 2014 മരിക്കുന്നു.
അതിനുശേഷം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇതിനകത്ത് രാത്രിയിലാണെങ്കിലും പകലാണെങ്കിലും എല്ലാം ഇവിടെ. പിന്നെ എൻ്റെ ഒരു ഏക ആശ്വാസം എന്ന് പറയുന്നത് ഇവിടെ അടുത്തൊരു അമ്പലമുണ്ട്, ആ അമ്പലത്തിലെ ഒരു മാല കെട്ടി ഞാൻ എല്ലാ ദിവസവും കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ചേച്ചിയുടെ അടുത്താണ് ഞാൻ ഇപ്പോൾ, കാരണം ചേച്ചി അവിടെ ഒറ്റയ്ക്കാണ്, ചേച്ചിയുടെ ഭർത്താവ് മരിച്ചുകൊണ്ട് ചേച്ചി അവിടെ ഒറ്റയ്ക്കായതുകൊണ്ടാണ് ഞാൻ ചേച്ചിയുടെ അടുത്തോട്ട് പോകുന്നത്. പിന്നെ ഇതൊന്ന് പൂർത്തീകരിക്കുവാണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാനായിട്ട്. ഇപ്പോൾ വെള്ളമൊക്കെ പൊങ്ങിക്കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ ഒക്കെ കെട്ട് നിങ്ങളെ കണ്ടതല്ലേ, പുഴക്കരയിലാണ് വീടുള്ളത്. അതെ അതെ അതെ, അതൊരു പ്രശ്നമാണ്. പിന്നെ മോനെ എൻ്റെ ഇല്ലായ്മയെന്ന് പറയുന്നത് എന്തല്ലോ, എല്ലാവരോടും പറഞ്ഞു നടന്ന് ആരും കൊണ്ടു തരാനില്ല, ഉണ്ടോ ഇല്ലാതെങ്കിൽ ഇല്ലാത്തതുപോലെ ജീവിക്കും ഞാൻ. അങ്ങനെയാണ് ഞാൻ ഈ ചെറുപ്പക്കാരിയായി ഞാൻ ആരോടെങ്കിലും കൈ നീട്ടാൻ പറ്റുമോ, അവർ വേറൊരു അർത്ഥത്തിലേ എടുക്കത്തുള്ളത്, ശരിയല്ലേ? അപ്പോൾ ഞാൻ രാധാകൃഷ്ണൻ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ആ അത് വലിയ മനസ്സിന് ഇവിടെ ഉടമയാണ് അദ്ദേഹം. കാരണം അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ആനന്ദ സുഭാഷിനി ഞാൻ, കാരണം എൻ്റെ സങ്കടമാണ് ഞാൻ പറഞ്ഞത്, ഈ കാര്യങ്ങളൊക്കെ വന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. വന്ന് പറഞ്ഞപ്പം പറഞ്ഞു ഞാൻ ഇന്നതുപോലെ ഒരു കാര്യം ഒരാളോട് പറയാം, അത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ അവർ വരുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും വലിയ ഒരു അനുഗ്രഹമായിരിക്കും എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു. നമുക്കിപ്പോൾ ഈ അസുഖം വന്നതിന് ശേഷം വരുമാനമൊക്കെ എങ്ങനെയാണ്? വരുമാനം മോനെ ഞാൻ തൊഴിലുറപ്പിന് കട്ടിപ്പണിയൊന്നും ചെയ്യാനൊക്കത്തില്ല, ചെറിയ പണികൾ, അതായത് ഈ വേലികെട്ടോ അങ്ങനെയുള്ള വെള്ളത്തിൽ പണിക്കൊന്നും ഞാൻ പോകാറില്ല. കാരണം വെള്ളത്തിൽ പണിക്ക് പോകാനൊക്കത്തില്ല, ഇറങ്ങാനൊക്കത്തില്ലല്ലോ. പിന്നെ അല്ലാതെ ചില പണികളൊക്കെ ഞാൻ പോകും, അത്രയേ ഉള്ളൂ. അല്ലാതെ വേറെ ഒരു വരുമാനം എന്ന് പറയുന്നതിന് എനിക്കില്ല. നമുക്കിപ്പോൾ പെൻഷൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ? അഗതി പെൻഷൻ കിട്ടുന്നുണ്ട് നമ്മൾ, വേറെ ആരും ഇല്ലല്ലോ. അപ്പോൾ അഗതി പെൻഷൻ കിട്ടുന്നുണ്ട്, ആ പെൻഷനകത്തുനിന്നുള്ള കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നതൊക്കെ. അത് കൃത്യമായിട്ട് കിട്ടാറുണ്ടോ? മാസം കൂടിയിരിക്കുകയാണല്ലോ നമുക്ക് പെൻഷൻ കിട്ടുന്നത്, അപ്പോൾ പിന്നെ വേറെ ആരും സഹായിക്കാനൊന്നുമില്ല. കുറച്ച് നാളായിട്ട് പെൻഷൻ ഒന്നും കിട്ടാത്ത ഒരവസ്ഥയുണ്ടല്ലോ, അത് കിട്ടുന്നില്ല? ഇല്ല, ഇപ്പോൾ കുറച്ച് നാളുകൊണ്ട് കുടിശ്ശികയൊക്കെ ഇല്ല, അപ്പോൾ അതുകാരണം അങ്ങനെ എല്ലാ മാസം കിട്ടുന്നില്ല. വീട് പണി പൂർത്തിയാക്കാന്നുള്ളതാണ് ഇപ്പോ, വീട് പണി പൂർത്തിയാക്കണം, അതിനെല്ലാരും സഹായിക്കുവാണെന്നുണ്ടെങ്കിൽ വലിയൊരു കരുണയാണ്.